ശക്തമായ ശബ്ദ കോലാഹലത്തിനിടയിൽ പന്തളം നഗരസഭാ സെക്രട്ടറിയെ മാറ്റാൻ ഭരണസമിതി ശുപാർശ. നിയമാനുസൃതമല്ലെന്ന് പ്രതിപക്ഷം. വാക്കേറ്റത്തിലും ആക്രോശത്തിലും പന്തളം നഗരസഭാ കൗൺസിൽ ചന്ത സമാനമായി. അവധിയിലുള്ള നഗരസഭാ സെക്രട്ടറി എസ് ജയകുമാറിനെ മാറ്റുന്നതിന് സർക്കാരിനോട് ശുപാർശ ചെയ്യുന്നതിനു വേണ്ടി ഇന്ന് കൂടിയ കൌൺസിൽ യോഗത്തിലാണ് ശക്തമായ ബഹളമുണ്ടായത്. കോലാഹലങ്ങൾക്കിടയിൽ സെക്രട്ടറിയെ മാറ്റുവാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുന്ന പ്രമേയം അംഗീകരിച്ചതായി പ്രഖ്യാപിച്ച ചെയർപേഴ്സൺ കൌൺസിൽ യോഗം പിരിച്ചുവിട്ടു. ഡെസ്കിലടിച്ച് വിയോജിപ്പ് അറിയിച്ച പ്രതിപക്ഷവും കൌൺസിൽ ഹാൾ വിട്ട് പുറത്തുപോയി. കൌൺസിൽ യോഗം ചേരുന്നത് നിയമപരമല്ലെന്ന പ്രതിപക്ഷ ആരോപണത്തിന് പിന്തുണയേകി ഭരണപക്ഷത്തെ മുതിർന്ന അംഗം കെ വി പ്രഭയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണ ഉണ്ണിത്താനും നിലപാടെടുത്തത് ഇതിനിടെ ഭരണസമിതിക്ക് തിരിച്ചടിയായി. കൌൺസിൽ യോഗം നിയമപരമാണോ എന്ന പ്രതിപക്ഷ ചോദ്യത്തിന് സെക്രട്ടറി മറുപടി പറയണമെന്ന ആവശ്യത്തോട് പ്രഭയും രാധാകൃഷ്ണൻ ഉണ്ണിത്താനും അനുകൂല നിലപാട് സ്വീകരിച്ചു. നഗരസഭാ സെക്രട്ടറിയെ നീക്കണമെന്ന പ്രമേയം ചർച്ച ചെയ്യുന്നതിന് മുൻപായി വിശദീകരണം ചോദിക്കണമെന്ന വ്യവസ്ഥ പാലിക്കപ്പെട്ടിട്ടില്ലെന്നും പ്രതിപക്ഷത്തോടൊപ്പം നിന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാധാകൃഷ്ണൻ ഉണ്ണിത്താന്റെ നിലപാട് പ്രതിരോധിക്കുവാൻ ഭരണപക്ഷത്തിന് കഴിഞ്ഞില്ല. നിയമങ്ങളും ചട്ടങ്ങളും പൂർണ്ണമായും പാലിച്ചാണ് പ്രമേയം പാസാക്കിയതെന്ന് ചെയർപേഴ്സൺ സുശീല സന്തോഷ് പ്രൈം ന്യൂസിനോട് പറഞ്ഞു. സിപിഎമ്മിന്റെ ഒത്താശയോടുകൂടി ഇവിടുത്തെ സെക്രട്ടറി ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ട് അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു കൌൺസിലർക്കെതിരെ ഒരു ദുരാരോപണം ഉന്നയിക്കുകയും ചെയ്തു. ജനങ്ങൾക്ക് ആവശ്യമായ പല കാര്യങ്ങളിലും അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥനോട് പോലും കൂടിയാലോചിക്കാതെ ചെയർപേഴ്സണോട് കൂടിയാലോചിക്കാതെ നിൽക്കുന്ന ഒരു അതുപോലെ തന്നെ നഗരസഭയുടെ പരിധിയിലുള്ള പല കാര്യങ്ങൾ അതായത് കോവിഡ് സെന്റർ പോലും പൂട്ടണമെന്നുള്ള ഒരു നിലപാടുമായിട്ട് വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മാറ്റണമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടെങ്കിൽ അത് അറിയിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത കത്താണിത്. അതിനുശേഷം അവരാവശ്യപ്പെട്ടു അതിന്റെ മെയിൽ സന്ദേശം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും അറിയിച്ചു. ഭരണസമിതിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകേണ്ട സെക്രട്ടറി സിപിഎമ്മുമായി ചേർന്ന് ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്ന് ചെയർപേഴ്സൺ ആരോപിച്ചു. മുനിസിപ്പൽ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഭരണസമിതിക്ക് ഭരണത്തിൽ തുടരുവാൻ അവകാശമില്ലെന്ന് LDF പാർലമെന്ററി പാർട്ടി ലീഡർ ലസിത നായർ പറഞ്ഞു. ഒരാളിനെ കുറിച്ച് ഒരു ചർച്ച നടത്തണമെങ്കിൽ അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചതിന് ശേഷം വേണം ഇവിടെ ചർച്ച നടത്താൻ. എന്നിരിക്കെ ഈ ചർച്ച നടത്തി പ്രമേയം പാസാക്കിയതിന് ശേഷം അദ്ദേഹത്തോട് വിശദീകരണം ചോദിച്ചു എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഭരണപക്ഷത്തിന്റെ അഴിമതികൾക്ക് കൂട്ടുനിൽക്കാത്തതാണ് സെക്രട്ടറിയെ മാറ്റണമെന്ന ആവശ്യവുമായി BJP രംഗത്ത് വരാൻ കാരണമെന്ന് UDF പാർലമെന്ററി പാർട്ടി ലീഡർ KR വിജയകുമാറും പറഞ്ഞു. ഒരു സെക്രട്ടറിയെ മാറ്റണമെന്നുണ്ടെങ്കിൽ അതിന് അജണ്ട വെച്ച് ചർച്ച ചെയ്യണമെങ്കിൽ അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിക്കാതെയാണ് ഇന്ന് കൗൺസിൽ വിളിച്ചു ചേർത്തത്. ന്യൂസ് ഡെസ്ക് പ്രൈം ന്യൂസ്. പാരാമെഡിക്കൽ കോഴ്സുകൾ ഇനി നാട്ടിൽ തന്നെ പഠിക്കാം. അതെ, 10-ാം ക്ലാസ് പാസ്സായ പെൺകുട്ടികൾക്ക് ഇനി പാരാമെഡിക്കൽ കോഴ്സുകൾ നാട്ടിൽ തന്നെ പഠിച്ച് ആരോഗ്യ സേവന രംഗത്ത് വളരാം. ജോസ്കോ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം ജോസ്കോ കോളേജ് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസ്. കേന്ദ്ര സർക്കാർ ഏജൻസിയായ നാഷണൽ കൌൺസിൽ ഓഫ് വൊക്കേഷണൽ ആൻഡ് റിസർച്ച് ട്രെയിനിങ്ങിന്റെ അംഗീകാരമുള്ള ജോസ്കോ കോളേജിൽ നിന്നും കുറഞ്ഞ ഫീസിൽ 2 വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാം. കൂടാതെ ഇന്ത്യക്കകത്തും പുറത്തും ഉയർന്ന ശമ്പളത്തിൽ മികച്ച ജോലി സാധ്യതയും. വൈകേണ്ട, ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കും. ജോസ്കോ കോളേജ് ഓഫ് അലൈഡ് ഹെൽത്ത് സയൻസ്, ഇടപ്പോൾ ജോസ്കോ ജംഗ്ഷൻ, പന്തളം. ഫോൺ 0479-2374982, 0479-2374870, 0479-2374687, 9544-60920.